സഹ്യപർവ്വത നിരകളിലെ 1343 ഉയരമുള്ള കൊടുമുടിയാണ് കുടജാദ്രി. സദാസമയവും കോടമഞ്ഞാൽ മൂടപ്പെട്ട് കിടക്കുന്ന ഒരിടം. നൂറ്റാണ്ടുകൾക്ക് മുൻപ് വഴിയും വെളിച്ചവും ഒരു തരത്തിലുള്ള യാത്രാ സൗകര്യങ്ങളും ഇല്ലാതിരുന്ന കാലത്ത് എങ്ങനെയാണ് കാലടിയിൽ ജനിച്ച ഒരു മനുഷ്യൻ ഈ വന്യതയുടെ കൊടും തണുപ്പിൽ ഇവിടെ എത്തപ്പെട്ടതെന്നോർക്കുമ്പോൾ അത്ഭുതം തന്നെയാണ്. മനുഷ്യന്റെ അഹംബോധത്തെ ഇല്ലാതാക്കി പ്രകൃതിയിൽ മനസ്സിനെ ലയിപ്പിക്കാൻ പോന്ന ഒരിടമാണ് കുടജാദ്രി സന്നിധി. സർവജ്ഞ പീഠത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ് മഹർഷികൾ തപസ്സു ചെയ്ത ചിത്രമൂല ഗുഹകൾ. ഗണപതി ഗുഹ ഇതിന്റെ സമീപത്താണ്. എന്നാൽ ഇപ്പോൾ അവിടേക്കുള്ള പാതകൾ നിയന്ത്രിച്ചിട്ടുണ്ട്. ശങ്കരപീഠത്തിൽ നിന്നും മടങ്ങുമ്പോൾ തിരിഞ്ഞു നോക്കാൻ പാടില്ല എന്നാണൊരു കേട്ടുകേൾവി. മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്ന എന്തൊക്കെയോ ഭാരം ഇറക്കി വെച്ചൊരു ഫീലാണിപ്പോൾ. വീണ്ടും വരാനായൊരു മടക്കം. എനിക്കിവിടം അത്രയേറെ പ്രിയപ്പെട്ടതായിരിക്കുന്നു.